പലതും കാണാനുണ്ട്, പലതും കാണിക്കാനുമുണ്ട്. ഹലോ, ഹായ്. ഞങ്ങൾ രാവിലെ ജോഗിങ്ങിന് ഇറങ്ങിയതാണ്. ഇപ്പൊ ടെമ്പറേച്ചർ -5 ആണ്. -5. നമ്മുടെ ഒരു ധാരണയുണ്ട് 0 ആയിക്കഴിഞ്ഞാൽ വെള്ളം ഫ്രീസ് ആവും. -5 കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാന്ന്. പക്ഷെ -5 എന്ന് പറയുന്ന ടെമ്പറേച്ചറിൽ ഇവിടെ നിൽക്കുമ്പോ ഇവിടെ ഞങ്ങളൊരു ഐസോട്ട പോലും കണ്ടിട്ടില്ല. അതാണ്ട് അതെ, അതാ അങ്ങ് മോളില് മലയുടെ മുകളിൽ കണ്ടോ, അവിടെ മാത്രമേ നമ്മള്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഈ മലകളിലൊക്കെ, ഇതാ ഈ മലയിലൊക്കെയാണ് നല്ലൊരു മഞ്ഞ് കാണുന്നത്. അല്ലാണ്ട് വേറെ എവിടെയും ഞങ്ങൾ മഞ്ഞ് കണ്ടില്ല. നാളെ ഞങ്ങൾ മഞ്ഞിൽ പോകുന്നുണ്ട്. പക്ഷെ ഈ -5 എന്ന് പറഞ്ഞ വെള്ളം ഇവിടെ ഇങ്ങനെ ഫ്രീസായി കിടക്കൊന്നുമില്ല. വെള്ളം ചെറുതായിട്ട് തളം കെട്ടി കിടക്കുന്നിടത്ത് അതിന്റെ മുകളിൽ ഒരു ചെറിയ ലെയർ, അത്രേ ഉള്ളൂ. ഈ പറയുന്ന പോലെ വലിയ ഭീകരതയൊന്നുമില്ല. ഞങ്ങളെ ശരിക്കും പേടിപ്പിച്ചാ വിട്ടെ. ഇവിടെയൊക്കെ പോകാൻ അടിപൊളിയായിട്ട് ഒഴുകുന്നു. അപ്പൊ ഞങ്ങള് 24-ാം തീയതി രാവിലെ വോക്കിങ്ങിന് ജോഗിങ്ങിനൊക്കെ ആയിട്ട് ഇറങ്ങി. ഞങ്ങളുടെ കൂടെ മുന്നിൽ പോകുന്ന ആൾക്കാര് ശരീരം ചൂടായില്ലെങ്കിൽ പണി കിട്ടും, ഒരു രക്ഷയില്ല. ഞങ്ങൾ പോട്ടെ. റിവർ ക്രോസിങ്ങിന് പോവാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേകതരം കുളം ഉണ്ടെന്നാണ് പറഞ്ഞത്, ചൂട് വെള്ളമുള്ള ഒരു കുളം അല്ലെ, നാച്ചുറൽ പോണ്ട്. അപ്പൊ അതുകൂടെ കാണണം. സോ അപ്പൊ ഇന്നത്തെ 2 ടാസ്ക് ആണ്. നാളെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട യാത്ര, സോളാങ് വാലി. അതെ. അപ്പൊ ഇന്ന് നമ്മള് ഈ 2 കാര്യങ്ങൾ, പിന്നെ വൈകുന്നേരം ഒരു മണാലി പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാരും ഭയങ്കര നല്ല മൂഡിലാണ്. ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. രാവിലെ അവർ ജോഗിങ് ഒക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾ ആ സമയത്ത് കിടന്നുറങ്ങി. ഇപ്പൊ അതേ സ്ഥലത്തൂടെ വീണ്ടും പോവാണ്. ആ വഴി കൂടെ തന്നെ ഒരു 3-4 കിലോമീറ്റർ ആയി ഇപ്പൊ നടക്കുന്നു. നമ്മളൊരു ഫോറസ്റ്റ് സൈഡിൽ കൂടെ കേട്ടോ പോകുന്നത്. ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ചൂടുള്ളൊരു കുളമുണ്ട് ഇവിടെ. ഭൂമിക്കടിയിൽ നിന്ന് എപ്പോഴും വെള്ളം വരുന്നു എന്നാണ് അവർ പറയുന്നത്. ചൂടുള്ള സൾഫറിന്റെ കണ്ടന്റ് കൂടുതലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് പോവാണ്. അതൊന്ന് കാണണം, പറ്റുവാണെങ്കിൽ ഒന്ന് കുളിക്കണം. താഴെയൊക്കെ പ്രോപ്പർട്ടിയാണ്, പാട്ടൊക്കെ കേൾക്കാം. മുകളിലേക്ക് ഫോറസ്റ്റ് ആണ് കണ്ടോ. ഏകദേശം ഒരു 4 കിലോമീറ്ററോളം ഞങ്ങൾ നടന്നു. മടുത്തു. ബ്രീത്തിങ്ങിന് ചെറിയ പ്രോബ്ലം വരുന്നുണ്ട്. നല്ല തണുപ്പ് ആയതുകൊണ്ട്. എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദിച്ചാൽ നേരെ പോയി നോക്കാം. ഇവിടെ ഇവരെല്ലാവരും റിവർ ക്രോസിങ് ചെയ്യുന്നുണ്ട്. കേരളത്തെ പോലെയുള്ളൊരു പ്രകൃതി അല്ലല്ലോ മറ്റ് സ്റ്റേറ്റുകളിലും. അപ്പം അവർക്ക് ഒരു പുതുമയാണ് ഈ ഒരു റിവർ ക്രോസിങ്. നമ്മളെ സംബന്ധിച്ച് നമുക്കതൊരു പുതുമയല്ലാത്തതിനാലും നമുക്ക് വേറെ ടാസ്കുകൾ ഉള്ളതുകൊണ്ടും ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി. കുറച്ചുകൂടെ സൈറ്റ് സീയിങ് നോക്കി അങ്ങ് പോയി. ഇവിടെ എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തിട്ട് അത് ചെയ്യുന്നുണ്ട്. പുഴയ്ക്കകത്തൂടെ കയറ് കെട്ടിയിട്ട് അതിൽ ബാലൻസ് ചെയ്ത് പോരുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ വളരെ ആക്റ്റീവായിട്ട് അവരെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ജസ്റ്റ് കുറച്ച് നേരം നോക്കി നിന്ന് നേരെ അടുത്ത ലൊക്കേഷൻ പിടിച്ചു. നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ച കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കി. നല്ല വെയിലായി. നമ്മുടെ ശരീരത്തിൽ ചെറിയ ചൂടൊക്കെ കിട്ടി തുടങ്ങി. ഇപ്പോൾ 2 ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് നടക്കുന്ന സമയത്ത് നല്ല തണുത്ത കാറ്റും, നിൽക്കുകയാണെങ്കിൽ വെയിലിൻ്റെ ചൂടും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞങ്ങളിപ്പോൾ പോകുന്നത് ഹോട്ട് വാട്ടർ പോണ്ടിലേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ ഒരു അഡ്വഞ്ചർ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, റിവർ ക്രോസിങ്. അത് കടന്ന് നമ്മൾ നേരെ ഹോട്ട് വാട്ടർ പോണ്ടിലോട്ട് പോവാണ്. അഡ്വഞ്ചർ എന്ന് പറയാൻ പറ്റില്ല. റിവർ ക്രോസിങ് പുഴയൊന്നും ഇല്ലാത്ത ഒരുപാട് നാടുകളുണ്ടല്ലോ ഇന്ത്യയിൽ തന്നെ. ഇങ്ങനത്തെ പുഴകളൊന്നും ഇല്ലാത്ത, ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യാത്ത ആൾക്കാർക്ക് അതൊരു പുതിയ അനുഭവമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയുള്ള കാര്യമല്ല. ടാറ്റാ. ഇതാണ് ഹോട്ട് വാട്ടർ പോണ്ടിൻ്റെ എൻട്രൻസ് ആണ്. ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഫെസിലിറ്റി അവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടൊരു കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അവരുടെ ബുക്കിങ്ങിന് വേണ്ട നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോ തവണയും
റേറ്റ് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അവർ റേറ്റ് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സീസൺ അനുസരിച്ച് വ്യത്യാസമുണ്ട്. പിന്നെ നമുക്ക് കുളി കഴിഞ്ഞ് ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇത് മണാലി ബ്രിഡ്ജാണ്. നാച്ചുറലായിട്ടുള്ള ഒരു ബോർവെല്ലിൽ നിന്നാണ് ഈ വെള്ളം അവർ പമ്പ് ചെയ്യുന്നത്. ഇതിൽ സൾഫറിൻ്റെ അംശം കൂടിയോണ്ടാണ് ഇത്ര ടെമ്പറേച്ചർ വരുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു കണ്ടീഷൻ നോക്കിയിട്ട് കുളിക്കാനൊന്നും തോന്നിയില്ല. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടിങ്ങ് പോന്നു. ഇപ്പോൾ നമ്മൾ ഹോട്ട് വാട്ടർ പോണ്ടിലൊക്കെ പോയി, പക്ഷെ ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ. നമുക്ക് ആ വെള്ളം കണ്ട് ഇറങ്ങാൻ തോന്നിയില്ല. അപ്പോൾ അതിനുശേഷം തൊട്ടിപ്പുറത്തുള്ള മണാലി ബ്രിഡ്ജിലാണ് ഉള്ളത്. ഇവിടെ കണ്ടോ, ശ്രദ്ധിച്ചോ? ഇവിടെ ഈ വെറുതെ തുണി തൂക്കിയിട്ടേക്കുന്നതല്ല, ഇതിനകത്തൊക്കെ ഓരോ പ്രയറാണ്. ഇവരുടെ എന്താണ് പ്രയറുകളാണ്. ഇത് കാറ്റടിക്കുമ്പോൾ കാറ്റിലൂടെ പോയിട്ട് ലോകം മൊത്തം വരുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. ബൈക്കുകളൊക്കെ വെക്കാം നമ്മുടെ കേരളത്തിലൊക്കെ. അപ്പൊ ഇത് ഒന്നും അറിയാണ്ടാണ് അവിടെ ഉള്ളവർ വെക്കുന്നത്. പക്ഷെ ഇതിന് ഇങ്ങനെ ഒരു അർത്ഥം കൂടെ ഉണ്ട്. അടഞ്ഞ സ്ഥലത്ത് വെക്കരുതെന്നാ അങ്ങനെ വെക്കരുതെന്നാ പറയുന്നത്. തുറസായി കാറ്റടിക്കുന്ന സ്ഥലത്ത് വെക്കണം. നല്ല കാറ്റാണ് ഇവിടെ. ഇത് കണ്ടില്ലേ? അപ്പൊ ഞങ്ങള് അവിടുന്ന് തിരിച്ച് നടന്നു പോകണമെങ്കിൽ ഏകദേശം 4.5 കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ നേരെ റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ 2 കിലോമീറ്റർ ഉള്ളു. അപ്പൊ ഞങ്ങളൊരു ലൈൻ ബസ്സിൽ കയറിയിട്ട് നേരെ ക്യാമ്പിലേക്ക്. ഫുൾ അഡ്വഞ്ചറാണ്. ഞങ്ങൾ ടീമിലുള്ള ആൾക്കാരൊക്കെ നടന്ന് തിരിച്ചു പോണേ. ഞങ്ങൾ മടുത്തു ശരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ബസ് കയറി പോകും. അത്രേ ഉള്ളൂ. ഞങ്ങൾ ഈ പാലത്തെ കയറിയിട്ട് ഇതിന്റെ സൈഡിൽ നിൽക്കുക. ട്രാവലറിന് പോകാൻ വേണ്ടിട്ട് ഉണ്ടോ? ഈ സൈഡിൽ കയറി നിൽക്കുമായിരുന്നു എന്താ പോകാൻ. അതെ, ഈ പാലത്തിന് ഒരു വണ്ടി വന്നാ നമ്മൾ ഈ സൈഡിൽ വരമ്പി കയറി നിൽക്കണം. മണാലി ടൗൺ കാണാൻ പോവുകയാണ്. എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ടീം എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മണാലി ടൗൺ കാണാൻ 7 മണിക്ക് തിരിച്ച് ക്യാമ്പിലെത്തണം. 7 മണി വരെ നമുക്ക് മണാലി ടൗണ് ശരിക്കും പോയി കണ്ട് കറങ്ങി തിരിച്ചു വരാം. നാളെ ഞങ്ങൾ മഞ്ഞിനോടുള്ള ട്രെക്കിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നമ്മുടെ ചായക്കടയിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. ഞങ്ങളിവിടെ ഒരു അമ്മച്ചയുടെ ചായക്കട കണ്ടു. എല്ലാ ദിവസവും ഇവിടെ ഓരോ ചായ കുടിക്കും. ഒരു സുഖമുള്ളൂ. അപ്പോൾ ബാക്കി കാഴ്ചകൾ മണാലി ടൗണിലെ കാഴ്ചകളിലേക്ക് പോവാം കേട്ടോ. ഇപ്പോൾ രാവിലെ ഉള്ള ടാസ്കുകളൊക്കെ കഴിഞ്ഞു. അതായത് റിവർ ക്രോസിങ്ങും ഒക്കെ ആയിരുന്നു. പിന്നെ ഹോട്ട് വാട്ടർ പൂളിലൊക്കെ പോയി അങ്ങനെ കണ്ട് ക്ഷീണിച്ച് വന്ന് ഞങ്ങളൊരു ചായ കുടിക്കുകയാണ്. ഇപ്പം നെക്സ്റ്റ് മണാലി ട്രിപ്പ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് മണാലിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഞങ്ങൾ ലോക്കൽ ബസ്സിലാണ് പോകുന്നത്. എല്ലാം നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. അടിപൊളിയാണ്. നമ്മുടെ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മണാലിക്ക് 10 രൂപ ടിക്കറ്റ് പോയിട്ടാണ്. പൊളിച്ചാണ് പോകുന്നു. മണാലി കാഴ്ചകൾ പുറകെ പലതും കാണാനുണ്ട്, പലതും കാണിക്കാനുമുണ്ട്. അതാണ്. അങ്ങനെ ഞങ്ങൾ മണാലി ബസ് സ്റ്റാൻഡിൽ ലാൻഡ് ചെയ്തു. നല്ല തിരക്കാണ്. ഇവിടുത്തെ ആൾക്കാർ മാസ്ക് വെക്കുന്നത് വളരെ വിരളമാണ് കേട്ടോ. നമ്മളൊക്കെ ഇങ്ങനെ നോക്കും മാസ്ക് വെച്ച് ചെല്ലുമ്പോൾ. അങ്ങനെ മണാലിയുടെ ഒരു സൈഡ് പിടിച്ച് ഞങ്ങൾ അങ്ങനെ പോവാണ്. അവിടുത്തെ ഒരു തട്ടുകടയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ നേരെ വെച്ചലക്കുവാണ്. എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. ആദ്യമായിട്ട് പോകുന്ന ആ റോഡിൽ കൂടെ എന്തായാലും ഞങ്ങളങ്ങ് ഇറങ്ങി. പാവ് ബാജി എന്ന് പറഞ്ഞ സാധനമാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പാവ് ബാജി ഇവിടുത്തെ സ്പെഷ്യലാണ്. നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ചീസാണല്ലേ അത്? പിന്നെ ഇവിടെതാ നിത മാം, മൈ വൈഫ്, അവിടെ ഷിനോ സാറുണ്ട്. മോമോസ്. അയ്യോ, ബാംഗ്ലൂരിലെ ഓർമ്മ വരുന്നേ. എന്നുണ്ട് ഒന്ന് ഊതിക്കേ വായന്ന്.
പറയടി നൊക്ലാച്ചിയെ പറയടി. അയ്യോ ഇത്ര കാലായി കൂട്ടേക്ക് വയ്ക്കും, ഇതിന്റെ സൈഡിൽ വയ്ക്കും, പിടിക്കുന്നില്ല. आलू का रोटी എവിടെ? इसमें है आलू का रोटी बहुत तीखी है. പാവ് ഭാജി, മോമോസ്, ആലൂക്ക റൊട്ടി അല്ലേ? ചില സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചു. ഞങ്ങള് നല്ല കഴിക്കാൻ വേണ്ടി തുടങ്ങുക കേട്ടോ. അടിപൊളി. ജസ്റ്റ് കൊടുക്കും. ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞോ? അടിപൊളി. അടിപൊളി സാധനമാണ്, അടിപൊളി ടേസ്റ്റ്. ഇതിന്റെ പേരെന്താ? ആരാന്ന്? അമ്മേന്ന് വിളിച്ചെങ്ങാനാണോ? ഒന്നുകൂടെ കാണിച്ചേ. ഇറങ്ങിട്ടുണ്ട് സൂപ്പർന്ന് പറയാം. കുഴപ്പമില്ലോ, കുറച്ച് വാളമ്പുളി വെച്ചിട്ടോ. എങ്ങനെയുണ്ട് സോളവാ? നല്ല ശോധന. നിനക്ക് ഇഷ്ടപ്പെടുന്ന എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ നിന്നോടാ പറഞ്ഞേ. ഞാൻ നിന്നെ ചതിക്കൂടാ. ഇതുണ്ടാക്കുന്ന വിധം ഒന്ന് പഠിക്കണം. എന്നിട്ട് എന്തിനാ? ഈ കുട്ടി തിരുവമ്പാടി സ്കൂളിന്റെ അഭിമാനമാണ്. അതെ. +1 പരീക്ഷയ്ക്ക് 520 മാർക്ക് മേടിക്കേണ്ട സ്ഥലത്ത് ഈ കുട്ടി 1 മാർക്ക്. അന്ന് കുട്ടിക്ക് ക്വസ്റ്റ്യൻ കറക്റ്റ് വായിക്കാൻ പറ്റിയില്ല. അതല്ല, വായിക്കണം, സമയം കഴിഞ്ഞില്ല. അതെ, ഇവള് 1 മാർക്ക് കുറച്ച് 519 മാർക്ക് മേടിച്ച് സ്കൂളിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. പൊട്ടി, എന്തോ പൊട്ടി. അപ്പൊ ഞങ്ങൾ ആ ക്രിസ്മസ് സെലിബ്രേഷൻ ഉള്ള ഒരു ചെറിയൊരു തട്ടിക്കൂട്ടാണ് അറേഞ്ച് ചെയ്യുന്നത്. അതിന്റെ വീഡിയോ ഞങ്ങൾ ഇട്ടിരുന്നു കേട്ടോ. കറക്റ്റ് 25th നമ്മൾ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, എല്ലാവരും ഒന്ന് പോയി കാണണേ. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ്. ഏതായാലും അവിടെ നമുക്കൊരു കഫേയിൽ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം കിട്ടി. അപ്പം ഞങ്ങൾ മെല്ലെ ക്രിസ്മസ് ആഘോഷിക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ എല്ലാവരും ഒന്നിച്ചു. അപ്പോൾ ഗ്രാൻഡായിട്ട് ഞങ്ങൾ അവിടെ അങ്ങ് സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ മാർക്കറ്റിലേക്ക് ഇറങ്ങി. ഇത് മണാലിയിലെ വലിയ മാർക്കറ്റാണ്. എല്ലാ സാധനങ്ങളും വിൽക്കാനും വാങ്ങുകയും ചെയ്യുന്ന വലിയൊരു മാർക്കറ്റ്. നമ്മുടെ മിഠായി തെരുവിനെയൊക്കെ കവർ ചെയ്യുന്ന ഒത്തിരി സെറ്റപ്പുള്ളൊരു മാർക്കറ്റാണ്. അത് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം നമുക്ക് നടക്കാനുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ട് തീരൂല. ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ കടകളായിട്ട് കിടക്കുകയാണ്. ആൾക്കാരും അതുപോലെ തന്നെ കേട്ടോ. നമ്മളൊന്ന് കൂട്ടം തെറ്റിപ്പോയാൽ കണ്ടുപിടിക്കണേ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ ജനമാണ്. എല്ലാ ദിവസവും ഇങ്ങനെയാണെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഇച്ചിരി തിരക്ക് കുറവാന്ന് പറയുന്നവരുമുണ്ട്. അപ്പം എന്തായാലും ഏകദേശം സമയമൊക്കെ അതിക്രമിച്ചു. ഞങ്ങൾക്ക് ക്യാമ്പ് ചെല്ലേണ്ട സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിപ്പോൾ മണാലി തെരുവുകളിലൂടെ നടക്കുകയാണ്. നമ്മുടെ കോഴിക്കോട് മിഠായി തെരുവിനെ വെല്ലുന്ന ഒരു തെരുവാണ് ഇവിടെ മണാലി ടൗണിലുള്ളത്. അപ്പോൾ അങ്ങനെ ആ സമയത്താണ് ഇവിടെ ജാക്കറ്റുകളുടെ ഒരു വലിയ കൂമ്പാരം തന്നെ കണ്ടു. അത് കണ്ടത് ചിന്തുവിനും ജസ്റ്റിക്കും ഓരോ ജാക്കറ്റ് മേടിച്ചാൽ കൊള്ളാമെന്ന ആഗ്രഹം. രണ്ടുപേരും കൂടെ ആഞ്ഞു തപ്പിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും കൂടെ ആ ചേച്ചീനെ വളച്ചെടുത്തിട്ടുണ്ട്. എന്നൊക്കെ പറഞ്ഞാലും സോളം പറഞ്ഞ പോലെ ഞങ്ങൾ കുറേ തപ്പി. പക്ഷേ സൈസിനുള്ളതൊന്നും കിട്ടിയില്ല. നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. സോ ഞങ്ങളത് വേണ്ടെന്ന് വെച്ച് തിരിച്ച് പോകാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മണാലിയിലെ അടിപൊളി പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് ക്യാമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ച്.
തീർച്ചയായും മറന്നു പോകരുതെന്ന് കരുതിയിട്ടാണ് ഞങ്ങളിപ്പോ വന്നു കയറി. ഞങ്ങൾക്ക് കുറച്ച് ലേറ്റ് ആണ്, ഞങ്ങൾക്ക് പെർമിഷനൊക്കെ വാങ്ങണം പ്രത്യേകം. എന്നിട്ടും ആ ടെൻഷന്റെ ഇടയ്ക്ക് ഇത് പറയാൻ വേണ്ടി ഞങ്ങൾ വരുന്ന ഇതാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ മുതൽ 2013 വന്നപ്പോഴും അതേപോലെ ഇപ്പോഴും ഇവിടുത്തെ ടാക്സിക്കാർ അവരുടെ കാറുകൾ ചിലപ്പോ പിന്നെ ഓട്ടോ ആയിരിക്കും, അല്ലെങ്കിൽ സുമോ ആയിരിക്കും, അല്ലെങ്കിൽ ഇന്നോവ ആയിരിക്കും, ഏതുമാകട്ടെ, ഏത് കല്ലിന്റെ മുകളിലും നമ്മൾ പറയുന്ന സ്ഥലത്ത് കൃത്യമായിട്ട് അവരെത്തിക്കും. നമ്മളോട് ആദ്യം പറയുന്ന റേറ്റിൽ 5 പൈസ പോലും കൂട്ടി വാങ്ങില്ല. മാത്രമല്ല വളരെ പൊളൈറ്റ് ആണ്. ഹിമാചലി ആയിട്ടുള്ള ഏതൊരു വ്യക്തിയും ഇവിടെ ആണായാലും പെണ്ണായാലും വളരെ പൊളൈറ്റ് എന്ന് പറഞ്ഞാൽ ഡൗൺ ടു എർത്ത് ആണ്. വളരെ വിനയത്തോടെ സംസാരിക്കുന്ന ഒരു വിഭാഗമാണ്. തികച്ചും ഒത്തിരി സ്നേഹം തോന്നുന്നു നമുക്ക് അവരോട്. ശരിക്കും ഞങ്ങള് അന്നൊരു ദിവസം വന്ന് ആദ്യത്തെ ദിവസം ക്യാമ്പിലേക്ക് വരുന്ന സമയത്ത്, അതിന്റെ വീഡിയോ വരുന്നേ ഉള്ളൂ, വരുന്ന ദിവസങ്ങളിൽ വരും. ആ സമയത്ത് പോലും ഞങ്ങള് ലഗേജ് എല്ലാം വെച്ചിട്ട് സുമോയില് 2 വണ്ടി അല്ലേ, നമുക്ക് എത്ര 300 റുപ്പീസ്, നമുക്ക് 300 വീതമായുള്ളൂ. സാധാരണ നമ്മളൊരു ടാക്സി വിളിച്ചിട്ട് കട്ട റോഡ് കണ്ടാൽ അന്നേരം ടാക്സി ഡ്രൈവർമാർ റേറ്റ് കൂട്ടും. ഏകദേശം 1.5 കിലോമീറ്റർ ഓഫ് റോഡ് ആയിരുന്നു. ഓഫ് റോഡ് എന്ന് വെച്ചാൽ കല്ല് മാത്രമേ. അപ്പോൾ ഇത്രയും നമ്മളിവിടെ കൊണ്ടെത്തിച്ചു. അവർ ആ റേറ്റ് മാത്രമേ മേടിക്കുന്നുള്ളൂ. അത് എല്ലാവരും ഒരേപോലെ എന്നുള്ളതാണ്. അത് മാത്രമല്ല ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ, അതായത് പിന്നെ ഞങ്ങൾ ബസ് ഇറങ്ങേണ്ട സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി സ്റ്റാൻഡിലാണ് ബസ് നിർത്തിയത്. കാരണം അവർക്ക് ലഗേജ് ഒത്തിരി ഉള്ളതുകൊണ്ട് ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി കറക്റ്റ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി നിർത്തിയപ്പം ഇവര് സ്വാഭാവികമായിട്ടും ബസ് മൂടി ആൾക്കാർ വന്നു. എല്ലാം ഹിമാചലികളാണ് ടാക്സി ഡ്രൈവേഴ്സ്. അവർ വന്നിട്ട് ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി, എങ്ങോട്ട് പോകണ്ടേ, എങ്ങനെ പോകണ്ടേ, സാധാരണ ചോദിക്കുന്ന പോലെ നമ്മുടെ നാട്ടിലെ രീതിയിൽ ഞങ്ങൾ നന്നായിട്ട് ബലം പിടിച്ചു കേട്ടോ. അപ്പം ആരെങ്ങനെ അടുപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ രീതിയിൽ നോക്കാന്ന് ഓർത്തു. അപ്പോൾ ടാക്സി നിരന്തരമായിട്ടുണ്ട്. അങ്ങനെ ഒരാളോട് ജസ്റ്റ് ചോദിച്ചു. അപ്പൊ അയാൾ അത് ഒരു റേറ്റ് പറഞ്ഞു, ഈ പറഞ്ഞ 300 രൂപ പറഞ്ഞു. 300 450 എന്ന് പറഞ്ഞു. പക്ഷെ അയാൾ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ 2 വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ 300 തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അയാളോട് പറഞ്ഞിട്ട് അയാൾ വണ്ടി എടുക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോയപ്പോഴത്തേക്കും വേറൊരു വ്യക്തി വന്നു. അപ്പൊ അയാൾ ഇച്ചിരി കമ്പൽ ചെയ്തിട്ട്, സാർ എങ്ങോട്ടാ ട്രൂപ്പാണോ എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഓൾറെഡി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് 2 വണ്ടി ഇപ്പോൾ വരും, സുമ വരും എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, പറഞ്ഞിട്ടുണ്ട്, അന്ന പിന്നെ പ്രശ്നമില്ല, എങ്ങനെയായാലും ഞങ്ങളുടെ നാട്ടുകാർക്ക് തന്നെയല്ലേ പോകുന്നത്, അതുകൊണ്ട് സാരല്ല, താങ്ക് യു സോ മച്ച് എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര അത്ഭുതമായി പോയി. സാധാരണ നമ്മള് മലയാളീസിന്റെ കിട്ടരുതെന്ന് ആഗ്രഹിക്കും. അവരുടെ വണ്ടിക്ക് അങ്ങനെ പ്രശ്നമുണ്ട്, അതിന് ഇതിന് പ്രശ്നമുണ്ട്, റേറ്റ് കൂടുതലാണെന്ന് നമ്മുടെ വണ്ടിയോട് ഏൽപ്പിക്കാൻ നോക്കും. പക്ഷെ അവരുടെ നാടിനെ അവര് ശരിക്കും പ്രൊമോട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ശരിക്കും റെസ്പെക്ട് തോന്നി, വളരെ റെസ്പെക്ട്. എനിക്ക് 2013 പരിചയപ്പെട്ട ഒരു പയ്യനുണ്ട്, ബ്രഹ്മാനന്ദ്. ഇന്ന് ഞാൻ അവനെ തെരയാണ്. അവൻ ഇതുവരെ എനിക്ക് കണ്ടിട്ടില്ല, നമ്പർ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോഴും ഞാൻ തെരയാണ്. ഒരു അനിയനെ പോലെ തോന്നിയാന്ന് പോയപ്പോൾ. അപ്പൊ ഇപ്പോഴും അവന്റെ ഫോട്ടോ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അത്രയും ഒരു ഹൃദയബന്ധം. ഒത്തിരി ഡ്രൈവേഴ്സിന്റെ നമ്പർ ഇപ്പൊ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവിടെ എവിടെ കുടുങ്ങി പോയാലും അവർ ഓടിയെത്തുന്നത്. കാരണം അവർ പറയാണ് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോളൂ, ഏത് സമയത്തും വിളിച്ചോളൂ. അത് ഭയങ്കര ഒരു പവർ. അവർ ടൂറിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അഷുറൻസ് കിട്ടാന്ന് പറയുന്നത് ഭയങ്കര. പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല, പൈസയ്ക്ക് വേണ്ടിയാണ് നമുക്ക് മനസ്സിലാക്കുക. അതിനുവേണ്ടിയല്ല, അവർ ഹെൽപ്ഫുൾ ആണ്, എപ്പോ വേണമെങ്കിലും സഹായിക്കും. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മണാലിയിലെ ക്രിസ്മസ് ആഘോഷം അവസാനിച്ച് ഞങ്ങൾ ക്യാമ്പിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് ഇച്ചിരി ബ്ലോക്കിൽ കൂടി ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയി പോയി, 1/2 hour ലേറ്റ് ആണ്. ഞങ്ങൾക്ക് പെർമിഷൻ ചോദിച്ച് കയറണം. അപ്പൊ ഞങ്ങൾ ഏതായാലും പോയി കയറട്ടെ. Good night. Bye bye.